വലി ഒരു പ്രശ്നമാണോ? ഉറക്കത്തിൽ കൂർക്കം വലിക്കുക എന്നത് സാധാരണയായി കാണുന്ന ഒരു പ്രശ്നമാണ്. കൂർക്കം വലി ഒരു രോഗം അല്ല. എന്നാൽ കൃത്യസമയത്ത് ഇത് കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, രക്തസമ്മർദ്ദം, ശ്വാസകോശങ്ങളിലെ നീർക്കെട്ട്, വിവാഹമോചനം, വാഹനമോടിക്കുമ്പോൾ അപകടം എന്നിവയുണ്ടാകാം. ആണുങ്ങളിലും മുതിർന്നവരിലും മദ്യപാനികളിലും കൂർക്കം വലിക്കാനുള്ള പ്രവണത കൂടുതലായി കാണുന്നു. ഏതാണ്ട് 24% പുരുഷന്മാരും 14% സ്ത്രീകൾക്കും കൂർക്കം വലിക്കുന്നവരാണ്. ഇതിൽ 4%-ന് കൂർക്കംവലി ഉറക്കത്തിൽ ശ്വാസതടസ്സമുണ്ടാക്കുന്ന OSA എന്ന രോഗലക്ഷണത്തിൻ്റെ ഭാഗമാണ്. ഈ വീഡിയോയിൽ പറയുന്നത് കൂർക്കംവലി എങ്ങനെയാണ് ഉണ്ടാകുന്നത്, കൂർക്കം വലിക്കുകയും ശ്വാസതടസ്സവും എങ്ങനെയാണ്, OSA എന്ന ഗുരുതര രോഗാവസ്ഥയിലേക്ക് കൂർക്കംവലി എത്തുമോ, ഉറക്കത്തിലെ ശ്വാസതടസ്സങ്ങൾ, അതിൻ്റെ ചികിത്സാ രീതികൾ, ഈ OSA എന്ന ഗുരുതര രോഗാവസ്ഥ ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നതാണ്. കൂർക്കംവലി ഉണ്ടാകുന്നത് എങ്ങനെ? ഉറങ്ങുമ്പോൾ ശരീരത്തിലെ മറ്റെല്ലാ പേശികളിലെയും പോലെ നമ്മുടെ ശ്വസനപാതയിലെ പേശികൾ അയഞ്ഞു തുടങ്ങും. അപ്പോൾ ശ്വാസം വലിക്കുമ്പോൾ ശ്വസനപാതയിൽ ഉണ്ടാകുന്ന ന്യൂനമർദ്ദം മൂലം അയഞ്ഞ പേശികൾ ഉള്ളിലേക്ക് വലിയും. കൂർക്കം വലിക്കുന്ന വ്യക്തികളിൽ ഇങ്ങനെ കുറുനാക്കിലെയും നാക്കിൻ്റെ പിൻഭാഗത്തുള്ള പേശികളെയും ക്രമാതീതമായി അയക്കുന്നത് മൂലം ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ഈ അയഞ്ഞ പേശികൾ പ്രകമ്പനം കൊള്ളുകയും കൂർക്കം വലിയുടെ ശബ്ദം ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയാണ് കൂർക്കം വലി ഉണ്ടാകുന്നത്. ഇനി കൂർക്കം വലിക്ക് ശ്വാസതടസ്സം എങ്ങനെയാകുന്നു നോക്കാം. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും ശ്വാസതടസ്സം ഉണ്ടാകുന്നില്ല. കൂർക്കം വലി ഒരു രോഗമേ അല്ല. എന്നാൽ കൂർക്കം വലിക്കുന്ന ചിലരിലെങ്കിലും OSA എന്ന ഗുരുതര രോഗാവസ്ഥയുടെ ആദ്യ ലക്ഷണം ആകാം. നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ OSA ഉള്ളവർക്ക് കൂർക്കം വലിക്കുന്ന സമയത്ത് ഓക്സിജൻ്റെ അളവ് കുറയുകയും ഈ രീതി 5 മുതൽ 40 പ്രാവശ്യം വരെ ഉറക്കത്തിൽ ആവർത്തിക്കുകയും ചെയ്യും. OSA എന്നത് ഹൃദയത്തെയും ശ്വാസകോശങ്ങളെയും തലച്ചോറിനെയും സാരമായി ബാധിക്കുന്ന രോഗത്തിൻ്റെ ആദ്യ ലക്ഷണം കൂർക്കം വലിയാണ്. അതുകൊണ്ട് കൂർക്കം വലി ഗൗരവമായി കണ്ട് OSA അല്ലെന്ന് വിദഗ്ധ പരിശോധനയിലൂടെ ഉറപ്പുവരുത്തണം. ഈ ഉറക്കത്തിലെ ശ്വാസതടസ്സങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സെൻട്രൽ സ്ലീപ്പിംഗ് അപ്നിയ. ഇത് തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നത്. ശ്വാസമെടുക്കാനുള്ള ശ്രമം ഇല്ലാതായി ശ്വാസോച്ഛ്വാസത്തിൻ്റെ നിയന്ത്രണം ഇല്ലാതാകും. അടുത്തത് മിക്സഡ് സ്ലീപ്പ് അപ്നിയ. ഉറക്കത്തിൻ്റെ തുടക്കത്തിൽ ശ്വാസമെടുക്കുവാനുള്ള ശ്രമമുണ്ടാകുമെങ്കിലും പിന്നീട് ശ്രമം തുടരുകയും ഞെട്ടലോടെ ശ്വാസനാളം തുറക്കുകയും ചെയ്യും. ഇനി ഏറ്റവും അപകടകാരിയായ OSA ആണ്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. മൂക്കിലെയും തൊണ്ടയിലെയും അസുഖങ്ങൾ മൂലം ഉണ്ടാകുന്ന ഉറക്കത്തിലെ ശ്വാസതടസ്സമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ കൂർക്കം വലിയുടെ തോത് ക്രമേണ വർദ്ധിക്കുകയും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ താൽക്കാലികമായി ശ്വാസം നിലയ്ക്കുകയും പിന്നീട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയും വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. ഇങ്ങനെ ശ്വാസം നിലയ്ക്കുന്ന അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ഇരുന്ന് ജോലി ചെയ്യുമ്പോഴോ TV കാണുമ്പോഴോ വാഹനം ഓടിക്കുമ്പോഴോ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെയുള്ളവർ ഉറങ്ങിപ്പോകാറുണ്ട്. പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ, പെട്ടെന്ന് ദേഷ്യം വരിക, ഉറക്കത്തിൽ അറിയാതെ കൈകാലുകൾ ചലിപ്പിക്കുക, ഓർമ്മക്കുറവ്, കൃത്യനിർവഹണത്തിലെ ശ്രദ്ധക്കുറവ്, രാത്രി പല പ്രാവശ്യം മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ഇതിൻ്റെ കാരണങ്ങൾ നോക്കാം.
അമിതവണ്ണമുള്ളവരിലാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് പുരുഷന്മാരിൽ 27.8-നും സ്ത്രീകളിൽ 27.3-നും മുകളിലാണെങ്കിൽ പൊണ്ണത്തടിയുണ്ടെന്നാണ് കണക്ക്. ജന്മന വായയുടെയും തൊണ്ടയുടെയും ആകൃതിയിലെ വലിപ്പത്തിലും കുറവുണ്ടാകുന്ന അവസ്ഥ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനക്കുറവ്, തൊണ്ടയിലെ രോഗങ്ങൾ, തൊണ്ടയിലെ ടോൺസിൽസിൻ്റെയും മൂക്കിന് പിന്നിലെ ടോൺസിലായ അഡിനോയിഡിൻ്റെയും അമിത വളർച്ച, മൂക്കിലെയും തൊണ്ടയിലെയും മുഴകൾ, നാക്കിൻ്റെ പിൻഭാഗത്തിൻ്റെ കട്ടി കൂടുന്ന രോഗങ്ങൾ, മൂക്കിൻ്റെ പാലത്തിലുള്ള വളവ്, മൂക്കിലുണ്ടാകുന്ന രോമവളർച്ച, മദ്യപിക്കുമ്പോൾ ഉറക്കത്തിൽ ശ്വാസതടസ്സം അനുഭവപ്പെടുക, ഇതൊക്കെ കൂർക്കം വലിക്ക് കാരണമാകും. സാധാരണ കൂർക്കം വലിയും OSAയും വേർതിരിച്ചറിയാനുള്ള പരിശോധനയാണ് പോളിസോംനോഗ്രാഫി. ഇത് ഉറക്കത്തിൽ പരിശോധിക്കേണ്ടതായതുകൊണ്ട് സ്ലീപ്പ് ലാബുള്ള ഹോസ്പിറ്റലിൽ മാത്രമേ പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. രോഗി ഉറങ്ങാൻ മരുന്നു നൽകിയതിന് ശേഷമാണ് ഈ പരിശോധന നടത്തുന്നത്. ഇതിനായി രോഗിയുടെ ശരീരത്തിൽ പ്രത്യേക ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഉറങ്ങുമ്പോൾ രോഗിയുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ റെക്കോർഡ് ചെയ്യും. ഹൃദയമിടിപ്പ് അറിയാൻ ECG, തലച്ചോറിൻ്റെ വൈദ്യുത തരംഗങ്ങൾ റെക്കോർഡ് ചെയ്യാൻ EEG, പേശികളിലെ തരംഗങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന EMG, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് അറിയാനുള്ള പൾസ് ഓക്സിമെട്രി, ശ്വസനപാതയിൽ ഉണ്ടാകുന്ന മർദ്ദം അളക്കുവാനുള്ള സംവിധാനം, നെഞ്ചിൻ്റെയും വയറിൻ്റെയും ചലനങ്ങൾ അളക്കുവാനുള്ള സംവിധാനം എന്നിവയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ശ്വസനപാതയിൽ തടസ്സമുണ്ടോ എന്നറിയാൻ മൂക്കിലെയും തൊണ്ടയിലെയും എൻഡോസ്കോപ്പി ചെയ്യണം. മൂക്കിലും തൊണ്ടയിലുമല്ല ദശവളർച്ച, മുഴകൾ എന്നിവ ക്യാമറ വഴി ഉള്ളിലെ ദൃശ്യങ്ങൾ അറിയാൻ കഴിയും. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അറിയാനുള്ള തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ്, നെഞ്ചിൻ്റെ എക്സ്റേ, ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം അറിയാനുള്ള പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ഇതൊക്കെയാണ് ഈ OSA തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികളാണ്. ശരീരഭാരം കുറയ്ക്കാനും മദ്യപാനശീലം ഒഴിവാക്കുന്നതിനും കൂർക്കം വലിയുടെ തോത് കുറയ്ക്കാൻ കഴിയും. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന തകരാറുള്ളവർക്ക് അതിൻ്റെ ചികിത്സ നൽകണം. ഇത് പരാജയപ്പെട്ടാൽ ഉറക്കത്തിൽ ശ്വാസതടസ്സം വരാതിരിക്കാനുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കണം. മാൻഡിബുലാർ പൊസിഷനിങ് ഡിവൈസ് ഉറങ്ങുമ്പോൾ കീഴ്ത്താടി മുന്നോട്ട് വലിച്ച് തൊണ്ടയിൽ ഉണ്ടാകുന്ന തടസ്സം ഒഴിവാക്കുവാൻ ഈ ഉപകരണം സഹായിക്കും. മൂക്കിൻ്റെ പാലം നേരെയാക്കാനുള്ള ശസ്ത്രക്രിയ സെപ്റ്റോപ്ലാസി, ക്രമാതീതമായി വളരുന്ന ടോൺസിൽ, അഡിനോയിഡ് എന്നിവ നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയ അഡിനോടോൺസിലെക്ടമി, മിഡ്ലൈൻ ലേസർ ഗ്ലോസെക്ടമി. ഈ ശസ്ത്രക്രിയയിൽ ലേസർ രശ്മികൾ ഉപയോഗിച്ച് നാക്കിൻ്റെ പിൻഭാഗത്തെ കട്ടി കുറയ്ക്കുന്നു. ട്രക്കിയോട്ടമി. OSAയ്ക്ക് 100% ആശ്വാസം നൽകുന്ന ഒരേ ഒരു ചികിത്സാ രീതിയാണിത്. മറ്റെല്ലാ ചികിത്സയും പരാജയപ്പെടുമ്പോൾ ചെയ്യുന്നതാണ്. കഴുത്തിലുണ്ടാകുന്ന മുറിവിലൂടെ ശ്വസനക്കുഴലിലേക്ക് നേരിട്ട് ഒരു ട്യൂബ് ഇറക്കിയാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഒരു ബൈപ്പാസ് ശസ്ത്രക്രിയ ത്രോട്ടിൽ ചെയ്യുന്നതാണ് ഈ ശസ്ത്രക്രിയ. രോഗിക്ക് സംസാരശേഷി നഷ്ടപ്പെടും. ഈ ട്യൂബിലൂടെ സംസാരിക്കാവുന്ന പലതരം സ്പീക്കിംഗ് വാൽവുകളും ഇന്ന് ലഭ്യമാണ്. ടങ്ക് റീറ്റെയിനിങ് ഡിവൈസ് ഉറങ്ങുമ്പോൾ നാക്ക് ക്രമാതീതമായി പിന്നോട്ട് വലിഞ്ഞ് ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന രോഗികളിൽ ഉപയോഗിച്ച് ശ്വാസതടസ്സം ഒഴിവാക്കാൻ കഴിയും. CPAP OSA ഉള്ള രോഗികളിൽ 99% രോഗികളിലും ഈ ചികിത്സ ഫലപ്രദമാണ്. ഇത് രോഗി ഉറങ്ങുമ്പോൾ മൂക്കിൽ മേൽ ഘടിപ്പിക്കുന്നതാണ്.
ഒരു മാസ്കിലൂടെ ശുദ്ധവായു തുടർച്ചയായി മൂക്കിലൂടെ പാസ് ചെയ്യുവാൻ സഹായിക്കും. മൂക്കിലെയും തൊണ്ടയിലെയും മുഴകളും ദശകളും നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ. UPP തൊണ്ടയിലെ സുപ്രധാന ഭാഗത്തുണ്ടാകുന്ന തടസ്സം മാറ്റാനാണ് ഈ രീതി. മൂക്കിനും വായ്ക്കുമിടയിലുള്ള പാലത്തിൻ്റെ കട്ടി കുറയ്ക്കും. ടോൺസിലുകളും നീക്കം ചെയ്യും. മാക്സിലോഫേഷ്യൽ സർജറി. തൊണ്ടയുടെ വലിപ്പം വളരെയധികം ചുരുങ്ങിയവർക്കുള്ള സർജറിയാണിത്. ട്രെക്കിയോട്ടമി. OSAക്ക് 100% ആശ്വാസം നൽകുന്ന ചികിത്സാരീതിയാണിത്. മറ്റെല്ലാ ചികിത്സയും പരാജയപ്പെടുമ്പോൾ ഇത് ചെയ്യും. കഴുത്തിലുണ്ടാകുന്ന മുറിവിലൂടെ ശ്വസനക്കുഴലിലേക്ക് നേരിട്ട് ഒരു ട്യൂബ് എത്തിക്കുന്ന ശസ്ത്രക്രിയയാണിത്. ഇതിന് തൊണ്ടയിലെ ബൈപ്പാസ് സർജറി എന്നാണ് പറയുന്നത്. ഇനി ഇതിനെയൊക്കെ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. ചികിത്സിച്ചില്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ഹാർട്ട് അറ്റാക്ക്, ശ്വാസകോശങ്ങളിലുണ്ടാകുന്ന നീർക്കെട്ട്, ആക്സിഡൻറ്റ് എന്നിവയ്ക്കൊക്കെ കാരണമാകാം. വാഹനം ഓടിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂർക്കമ്പലി വിവാഹമോചനത്തിനു വരെ പ്രധാന കാരണമായി കണക്കാക്കുന്നുണ്ട്. OSA വഴിയുള്ള കൂർക്കമ്പലിക്കുന്നവരിൽ കാണുന്ന ഗുരുതര രോഗാവസ്ഥയാണ്. അതിനുള്ള ചികിത്സ നമ്മൾ യഥാസമയം നൽകണം. കൃത്യമായ പരിശോധനയിലൂടെ മാത്രമേ കൂർക്കമ്പലി ഹൃദയത്തെയും തലച്ചോറിനെയും ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ റോഡപകടങ്ങൾ, ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള മരണത്തിനൊക്കെ പിന്നിൽ ഈ OSA ആണ്. ശരിയായ രോഗനിർണയം, യഥാസമയം നൽകേണ്ട ചികിത്സ നൽകി ഇതിന് പരിഹാരം കാണണം. അല്ലെങ്കിൽ OSA ബാധിച്ച ആൾ എങ്ങനെയാണ് മരിച്ചതെന്ന് നമ്മൾ തിരിച്ചറിയാതെ ആയിരിക്കും മരണം സംഭവിക്കുന്നത്. കൂർക്കമ്പലി ഒരു രോഗമല്ല, പക്ഷേ യഥാസമയം അതിനെ കണ്ടെത്തി ചികിത്സിച്ചില്ല എങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഹൈപ്പർ ടെൻഷൻ, ശ്വാസകോശങ്ങളിലെ നീർക്കെട്ട്, ആക്സിഡൻറ്റ്, അതിനേക്കാളും ഏറ്റവും വലിയ കാര്യം കുടുംബത്തെ ബാധിക്കുന്നതാണ്. അതായത് വിവാഹമോചനം എന്നിവ വരെ ഉണ്ടാകാം.